ഇൻഖിലാബ് സിന്ദാബാദ്. ഇൻഖിലാബ് സിന്ദാബാദ് ഈ വാക്ക് അറബിയാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അറബി ഭാഷയുമായി വളരെ ബന്ധമുള്ള ഒരു വാക്കാണ് ഇൻഖിലാബ് സിന്ദാബാദ്. ഇൻഖിലാബ് എന്നാൽ വിപ്ലവം എന്നാണ് ഉദ്ദേശിക്കുന്നത്. വിപ്ലവം, ഇൻഖിലാബ് വിപ്ലവം. സിന്ദാബാദ് എന്നത് ഉറുദു ആണ്. സിന്ദാബാദ് വിജയിക്കട്ടെ എന്നാണ്. സിന്ദഗി എന്ന് പറയാറുണ്ടല്ലോ. സിന്ദയാ മർജാന, ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്നൊരു വാക്കുണ്ട്, ഫേമസ് ആണത്. അപ്പോൾ സിന്ദ ഹോജാവോ യം മർജാവോ, അതേ അതിൽ നിന്നാണ് സിന്ദ എന്ന് വന്നത്. അപ്പോൾ ഇൻഖിലാബ് സിന്ദാബാദ് എന്നാൽ വിപ്ലവം വിജയിക്കട്ടെ എന്നാണ്. ഇതിൻ്റെ റിലേറ്റീവായി, ഇതുമായി അനുബന്ധമായി നിങ്ങൾ പഠിക്കുക, വണ്ടി മറിഞ്ഞു. നമ്മൾ വാഹനം പെട്ടെന്ന് മറിഞ്ഞുപോയി. സയ്യാറങ്കലബ് എന്നാണ് പറയുക. ഇൻഖിലാബ് സയ്യാറ, വാഹനം മറിഞ്ഞു. നമ്മൾ പോകുമ്പോഴാണ് ഒരു ബസ് മറിഞ്ഞത് അവിടെ. അൽബാസ് ഇൻഖിലാബ്, ഇൻഖിലാബ് അൽബാസ്, ബസ് മറിഞ്ഞു എന്ന് പറയും. അപ്പോൾ ഇൻഖിലാബ് എന്നാൽ മറിഞ്ഞു എന്നാണ് ഇത്. അപ്പം ഇൻഖിലാബ് മറിഞ്ഞു, വണ്ടി മറിഞ്ഞു, അതുപോലെ ഗ്ലാസ് മറിഞ്ഞു, ഈ പെട്ടി മറിഞ്ഞു, ഇതിനൊക്കെ ഇൻഖിലാബ് എന്ന് ഉപയോഗിക്കും. അതൊരു ടെൻസാണ് ഇൻഖിലാബ് എന്നത്. ഓക്കെ, ഇൻഖിലാബ് മറിയുക എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് വിപ്ലവം എന്നാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു സംഗതിയാണ്, അതിൽ നിന്ന് വന്നത് തന്നെയാണ് മഗ്ലൂബ് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ പറയുക, ആ ഒരു ബോക്സ് മറിഞ്ഞ് കിടക്കുകയാണ്, തിരിഞ്ഞ് കിടക്കുകയാണ്. ഹാദ ശന്ത മഗ്ലൂബ്, നേരെ വെക്ക്, അതിന് നേരെ വെക്ക്. അദ്ദിൽ അദ്ദിൽ, ഹാദ മഗ്ലൂബ്, ഇത് മറിഞ്ഞ് കിടക്കുകയാണ്. അദ്ദിൽ, നേരെയാക്കൂ എന്ന് പറയാം. അപ്പം മഗ്ലൂബ് എന്നാൽ മറിഞ്ഞ് കിടക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഇൻഖിലാബ് എന്നാൽ മറിഞ്ഞു എന്ന് പറഞ്ഞു. ഇൻഖിലാബ് എന്നാൽ വിപ്ലവം എന്ന് നമ്മൾ പറഞ്ഞു. സിന്ദാബാദ് എന്നത് ഉറുദു വാക്കാണ്. അത് വിജയിക്കട്ടെ അല്ലെങ്കിൽ നീണാൾ വാഴട്ടെ, ജീവിക്കട്ടെ എന്നൊക്കെയുള്ള ഒരു ദേശാർത്ഥമാണെന്ന് പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാനിപ്പോൾ സംവദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇതൊക്കെ അറബി ഭാഷയുടെ കൃത്യമായ അറബികളെപ്പോലെയുള്ള ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന്, തീർച്ചയായിട്ടും അറബിക്യൂവിനെ നിങ്ങൾക്ക് സപ്പോർട്ടായിരിക്കുന്നതിന് യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ ആവശ്യപ്പെടുന്നു. ശുക്രൻ ലക്കും, മഅസ്സലാം.